ഹലോ, എല്ലാവർക്കും നമസ്കാരം. വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതമുണ്ട്. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ബ്രെഡും ചോക്ലേറ്റും ബട്ടറും ചേർന്നുള്ള ഒരു 4 മണി പലഹാരമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കിയാലോ. ബ്രെഡ് എടുക്കുക, ഇങ്ങനൊരു ഗ്ലാസ് എടുക്കുക. ഇതെടുത്തിട്ട് നമ്മൾ ഇതൊന്ന് വട്ടത്തിൽ മുറിച്ചെടുക്കുക. അപ്പം നമുക്കിങ്ങനെ ഒരു പീസ് കിട്ടും. ഇനി ഒരെണ്ണം കൂടെ എടുക്കുക. അപ്പം നമുക്ക് 2 പീസ് കിട്ടി. ഇനി 2 കൂടെ എടുക്കും. ഗ്ലാസ് തന്നെ വേണം കേട്ടോ. അല്ലെ പിന്നെ വട്ടം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതായാലും മതി. എനിക്ക് വട്ടം ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഗ്ലാസ് എടുക്കുന്നത്. വട്ടം ഇങ്ങനെ വാങ്ങാൻ കിട്ടും, റൗണ്ട് ടൈപ്പ് ഉള്ളത്. 4 നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പം നമ്മളിത് ചോക്ലേറ്റ് ഇതിൽ വെച്ച് കൊടുത്തു. നമ്മളിതും കൊണ്ട് ഇങ്ങനെ മൂടുക. നമുക്കിതിൻ്റെ സൈഡൊന്ന് ഒട്ടിക്കാൻ വേണ്ടി നമ്മൾ മൈദപ്പൊടി ലേശം ഒന്ന് കുഴച്ച് വെച്ചിട്ടുണ്ട്. അത് നമുക്കിങ്ങനെ സൈഡിലേക്കൊന്ന് തേച്ച് കൊടുക്കാം. മുഴുവനായിട്ടൊന്നും തേക്കണ്ട, സൈഡ് ഒന്ന് ഒട്ടാൻ വേണ്ടി മാത്രം തേച്ചാൽ മതിയേ. നമ്മളിതിനൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കൈ കൊണ്ട്. അപ്പോൾ ഇത് ഒട്ടും കണ്ടോ. അടുത്തത് നമുക്ക് അതുപോലെ തന്നെ ചെയ്യാം. ചോക്ലേറ്റ് എടുത്ത് വെക്കുക, ഇതിങ്ങനെ വെക്കുക. ഇതിനെ തേച്ചിട്ട് വേണേൽ നമുക്ക് വെക്കാം. സൈഡ് ഇങ്ങനെ ഒന്ന് തേച്ച് കൊടുക്കുക. ഉണ്ടോ, നല്ലപോലെ തേച്ച് കൊടുത്തിട്ട് നമ്മൾ ഇതിൻ്റെ മേലിൽ വെച്ചിട്ട് ഒട്ടിക്കുക. ഇത് നല്ല രസമാണ് തിന്നാൻ. ഇത് നമ്മളിത് വെന്ത് കഴിയുമ്പോൾ ഇതിങ്ങനെ ഒഴുകി വരുന്ന ടൈപ്പ് ആവും. അപ്പോൾ ഇത് നമ്മൾ മുറിച്ച് കഴിക്കുക. പിള്ളേർക്കൊക്കെ നല്ലതാണ്. 4 മണിക്ക് പിള്ളേർക്ക് കൊടുക്കുക, 10 മണിക്ക് കൊടുക്കുക. വലിയവർക്ക് നല്ലതാണ്, എല്ലാവരും കഴിക്കുക. ഇത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാവേ. അപ്പോൾ നമ്മുടെ പാൻ ചൂടാക്കി നമുക്ക് ബട്ടർ ഇട്ട് കൊടുക്കാം. ഒന്ന് മെൽറ്റായി വരട്ടെ. നമ്മുടെ ബട്ടർ മെൽറ്റായി വന്നിട്ടുണ്ട്. നമുക്കിത് ഓരോന്നിങ്ങനെ ഇട്ട് കൊടുക്കാം. ചെറു തീ മതി കേട്ടോ, ലോയിലായിട്ട് ഇട്ടാൽ മതി, അല്ലെ കരിഞ്ഞു പോകും. നിങ്ങൾ ഒരു വശമായി കഴിയുമ്പോൾ നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ചെറുതായിട്ട് ഗോൾഡ് കളറായിട്ടുണ്ട്. നല്ലപോലെ അപ്പുറത്തെ വശത്തും ഗോൾഡ് ആകണം. അത് കഴിയുമ്പോൾ നമുക്ക് ഒന്നുകൂടെ തിരിച്ചിട്ട് കൊടുത്ത് നല്ല മൊരിച്ചെടുക്കണം. അപ്പം നമ്മുടെ ഒരു സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോക്ലേറ്റും ബ്രെഡും വെച്ചുള്ള സ്നാക്സ് ആണിത്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളിയാണ്, സൂപ്പറാണ് കഴിക്കാൻ. പിള്ളേർക്കൊക്കെ എപ്പോഴും ഉണ്ടാക്കി കൊടുത്താലും നല്ലതാണ് കഴിക്കാൻ. അവരിഷ്ടംപോലെ തിന്നോളും. വലിയവർക്കും വലിയ ഇഷ്ടമാവും. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തെന്ന് തരണേ, വിജയിപ്പിക്കുക. ലൈക്ക് അടിക്കണേ, എന്നിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് എല്ലാ പ്രോത്സാഹനം തരിക. എന്നാൽ എല്ലാ അനുഗ്രഹങ്ങളും എല്ലാവർക്കും ഉണ്ടാവും. ദൈവം എല്ലാവരും അനുഗ്രഹിക്കട്ടെ. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്തൊരു ദിവസം തന്നെ കാണാവേ. ബൈ.